20 ഏക്കറിൽ പ്രവർത്തിക്കുന്ന ഇടുക്കി താലൂക്ക് ആശുപത്രിയോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയും ആശുപത്രിയിൽ ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും സായാഹ്ന ധർണയും നടത്തി. 20 ഏക്കറിൽ നടന്ന ധർണ UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ട രോഗികൾ ചികിത്സയ്ക്കായി ഇടതു ഭരണത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖല തകരുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ ഇന്നത്തെ അവസ്ഥയെന്ന് ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. ആശുപത്രിക്ക് ആവശ്യമായ എല്ലാവിധ ഭൗതിക സൗകര്യങ്ങളും കട്ടപ്പന നഗരസഭ ഒരുക്കിക്കൊടുത്തിട്ടും ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും ഒഴിവുകൾ നികത്തുവാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. 15 ഡോക്ടർമാർ വേണ്ടിടത്ത് 5 ഡോക്ടർമാർ മാത്രമാണ് ആശുപത്രിയിൽ നിലവിലുള്ളത്. മലയോര മേഖലയിലെ പാവപ്പെട്ട രോഗികൾ മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടും ചികിത്സ ലഭിക്കാതെ മടങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഡോക്ടർമാരുടെ തസ്തികകൾ ഒഴിഞ്ഞെടുക്കുന്നത് മൂലം ആശുപത്രിയുടെ പ്രവർത്തനം പൂർണ്ണമായും താളം തെറ്റിയിരിക്കുകയാണെന്നും അത്യാഹിത വിഭാഗത്തിൽ രാത്രി സേവനം ലഭിക്കാത്തത് ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുന്നതിന് തുല്യമാണെന്നും ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. പ്രവർത്തനം ഏറ്റവും മെച്ചമായ നിലയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി എപ്പോഴും ശ്രദ്ധയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നഗരസഭാ കൗൺസിലാണ് കട്ടപ്പനയിലുള്ളത്. അവിടെ നഗരസഭയുടെ സഹകരണക്കുറവ് കൊണ്ട് ഒരു പോരായ്മയും അവിടെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഭരണസമിതി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല ഓപ്പറേഷൻ തിയേറ്ററുള്ള ആശുപത്രി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കട്ടപ്പന താലൂക്ക് ആശുപത്രിയാണ്. കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് വൈക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീലാമ ബേബി, ബീന ടോമി, ഷാജി വെള്ളാമാക്കൽ, KT ജയൻ, പ്രശാന്ത് രാജു, അരുൺകുമാർ കാപ്പുകാട്ടിൽ, സന്തോഷ് ഓളിനാൽ, റൂബി വേടപ്പത്തോട്ടം, CM തങ്കച്ചൻ, ബീന സിബി, സജിമോൾ ഷാജി, ജോണി വടക്കേക്കര, സണ്ണി കോലോത്ത്, ജെസി ബെന്നി, ലിസി ജോണി, രഞ്ജിനി സജീവ്, രത്നമ സുരേന്ദ്രൻ, ജോയി കളപ്പുര, ബെന്നി അലേഷ്, ബേബി വടയാറ്റ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കട്ടപ്പന.